ഓം ശ്രീ ഗണേശാശാരദാ ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭം വ്യാസശങ്കരമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരിയം ഒരു നിഴൽ നാരായണീയം ദശകം 99 വേദസ്തുതി. വിഷ്ണുവിൻ്റെ പ്രഭവാതിശയങ്ങൾ പറയാനാമോ? വിഷ്ണു തന്നെ മൂലോകവും അളന്നിടുത്തു. ഏറെ പ്രിയമേറുന്നതാം വിഷ്ണു പദത്തിലെത്തിടാൻ ഏഴയാകും അടിയനു വരമേകണേ. പൂജയിലും ഹോമത്തിലും യാഗത്തിലും മനസ്സിലും പൂജിതനം വിഷ്ണുവിനെ സ്തുതിക്കുന്നവൻ ജീവിതാന്ത്യേ വൈകുണ്ഠപദത്തിലെത്തിച്ചേർന്നിടുന്നു. അടിയനും അങ്ങെത്തുവാൻ കടാക്ഷിക്കണേ. സ്തുതികർത്തകളായിടും കവിശ്രേഷ്ഠന്മാരെ നിങ്ങൾ സ്തുതിക്കുവിൻ വേദസാര പരബ്രഹ്മത്തെ. സകലർക്കും സുഖം നൽകും വിഷ്ണുവിൻ്റെ തിരുനാമം പാടുമെന്നിൽ തത്വജ്ഞാനം നിറഞ്ഞിടട്ടെ. ഇന്ദ്രക്ഷേമകാരിയായി ഭൃത്യനായി സുഹൃത്തായി ആടിയോരാ വിഷ്ണു കർമ്മം മനസ്സിലോർക്കൂ. യോഗികളും ബ്രാഹ്മണരും സ്തുതിക്കുന്ന പ്രകാശമേ, യോഗമായ കൈകൂപ്പുന്ന മഹത്വത്വമേ. ജാതർക്കും ജായമാനർക്കും അവിടുത്തെ മഹാത്മ്യത്തിൻ അവസാനം കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. വൈകുണ്ഠലോകത്തിൽ വാസം ചെയ്യുന്നോരാ മഹാത്മ്യമേ, പലതരം സ്തുതികളാൽ സ്തുതിക്കുന്നു ഞാൻ. സൃഷ്ടിജലം ഭഗവാനെ ഗർഭത്തിൽ ധരിച്ചുവല്ലോ. ജലം തന്നിൽ ശയിക്കുന്ന നാരായണനെ. ജനനമില്ലാത്ത നിന്റെ നാഭിയിൽ നിന്നുണ്ടായതം താമരയാണല്ലോ ലോകം സുകൃതികളെ. ലോകം സൃഷ്ടിച്ചതു വിഷ്ണു എന്ന തത്വം അറിയാതെ ഇന്ദ്രിയ സുഖത്തിൽ മുങ്ങും മാനവന്മാരെ. നിങ്ങളുടെ ഉള്ളിൽ തന്നെ വിഷ്ണു രൂപമുണ്ട് സത്യം. വിഷ്ണുവിൽ കാമമില്ലെങ്കിൽ നിഷ്ഫലം ജന്മം. സഹസ്രശീരസുമായി ലോകമാകെ നിറഞ്ഞിടും സർവശക്തനാണെന്നുടെ ഭഗവാൻ വിഷ്ണു. ഭക്തജന മനസ്സിലും കടക്കുന്നു അവിടുന്ന്. സകല ചരാചരവും ഭഗവാനല്ലോ. മൂന്നു ലോകങ്ങളും വിഷ്ണു ആദീനുമാ പുറമുള്ള വിശാല വിമലമായ ജ്ഞാനവും നീയേ. ഭഗവാന്റെ ചെറിയൊരു ഭാഗം മാത്രം അല്ലേ ലോകം. ലോകങ്ങൾക്കും മീതെയല്ലോ വിരാട് സ്വരൂപം. അമൃതസാഗരത്തിലെ തിരകൾക്കു തുല്യം തവ സ്വരൂപമോ ശ്രേഷ്ഠം ഗുണമധുരതരം. മനസ്സിനെ തന്നിലേക്കു അടുപ്പിക്കും വിഗ്രഹമേ, ഗുരുവായൂരപ്പായൻ്റെ രോഗം മാറ്റേണേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.